മറ്റുള്ളവരുടെ സ്നേഹം നേടിയെടുക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. എന്താണ് ആ വഴിയെന്നറിയോ? അവരുടെ നന്മകൾ അവരോട് പറഞ്ഞാൽ മതി. നമ്മുടെ സമൂഹത്തിൽ മറ്റുള്ളവരുടെ നന്മ പറയാൻ മടിയുള്ളവരാണ് പൊതുവെ, ശരിയല്ലേ? ഒരാൾ നല്ലത് ചെയ്യുന്ന സമയത്ത് അത് നല്ലതാണെന്ന് പറയാനായിട്ടുള്ളൊരു മനസ്സാണ് നമ്മുടെ സമൂഹത്തിൽ ആർക്കും ഇല്ലാതെ പോകുന്നത്. അത് നിങ്ങളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ബന്ധങ്ങൾ കടന്നു വരും. നിങ്ങളും ആഗ്രഹിച്ചിട്ടില്ലേ പലപ്പോഴും ഏതെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളോടും ആരെങ്കിലുമൊക്കെ ഇങ്ങനെ നല്ലത് പറയണമെന്ന് നിങ്ങളും ആഗ്രഹിച്ചിട്ടില്ലേ? നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെയാണ് മറ്റുള്ളവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ അത് തുറന്നു പറയുന്നില്ല എന്ന് മാത്രം. എന്തോ ഒരു മടിയാണ് മറ്റുള്ളവരുടെ നന്മ പറയാൻ. ഇന്നു മുതൽ നിങ്ങളുടെ മനസ്സൊന്ന് മാറ്റിക്കൂടെ? നമ്മുടെ കൺമുന്നിൽ കാണുന്ന നന്മകളെല്ലാം ആ ചെയ്യുന്ന ആൾക്കാരോട് മനസ്സ് തുറന്ന് നല്ലതാണെന്നൊന്ന് പറഞ്ഞുകൂടെ? പക്ഷെ ഇപ്പോഴത്തെ സമൂഹത്തിൽ ഒരാൾ മരിച്ചു കഴിയുമ്പോൾ മാത്രമാണ് അവൻ്റെ നന്മയെക്കുറിച്ച് പറയുന്നത്. അവൻ എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, അവൻ ഇന്നലെ കൂടി എന്നോട് ഒരുപാട് സംസാരിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ, അവനൊരു നല്ല മനുഷ്യനായിരുന്നു, ഒരു മനുഷ്യ സ്നേഹിയായിരുന്നു. അങ്ങനെ ഒരുപാട് വാക്കുകൾ ജീവിച്ചിരുന്ന സമയത്ത് പറഞ്ഞില്ല, പകരം മരിച്ചപ്പോഴാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ലല്ലോ. ജീവിച്ചിരിക്കുമ്പോഴല്ലേ അവരുടെ നന്മ അവരോട് പറയേണ്ടത്. മനസ്സ് തുറന്ന് അവരോടൊന്ന് പറഞ്ഞാൽ മതി, നീ ചെയ്യുന്നത് നല്ല പ്രവൃത്തിയാണെന്ന്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്, കലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ. പാട്ട് പാടുന്നവർ, മിമിക്രി ചെയ്യുന്നവർ, നന്നായി സംസാരിക്കുന്നവർ, അങ്ങനെ വ്യത്യസ്ത രീതികളിൽ ഒരുപാട് ടാലൻ്റ് ഉള്ള ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അവരത് പ്രകടമാക്കുന്ന സമയത്ത് അവരെ ഒന്ന് അഭിനന്ദിക്കാൻ പോലും ചില സമയത്ത് നമ്മൾ മടി കാണിക്കാറുണ്ട്. നമുക്ക് ചെയ്യാൻ കഴിയാത്തത് മറ്റുള്ളവർ ചെയ്യുമ്പോൾ അതിൽ അസൂയ പൂണ്ട് നിൽക്കുന്നവരാണ് കൂടുതലും. അങ്ങനെയുള്ളൊരു സമൂഹമല്ല വളർന്നു വരേണ്ടത്. എല്ലാ കാര്യങ്ങളെയും അംഗീകരിക്കാനുള്ള മനസ്സുള്ള ഒരു സമൂഹം വളർന്നു വരട്ടെ. അതിലൊരു മുഖ്യ പങ്ക് നിങ്ങൾക്കുമുണ്ടാവട്ടെ. അതിലൂടെ ഒരുപാട് ബന്ധങ്ങൾ വളർന്നും വരട്ടെ.